എല്ലാം അവസാനിച്ചുകൊണ്ടേയിരിക്കുകയാണ്. 2010 അത് ലോക ഫുട്ബോളിൽ വീണ്ടും അസ്തമയങ്ങൾ വന്നുകൊണ്ടേയിരുന്ന കാലഘട്ടമായിരുന്നു അത്. കക്ക, റൊണാൾഡീനിയോ അങ്ങനെയുള്ള ഒരുപാട് ഐതിഹാസിക താരങ്ങൾ ഫുട്ബോളിൽ നിന്നും വിട പറഞ്ഞ ദിവസങ്ങൾ ഇന്നും മറക്കാൻ കഴിയാത്ത നാളുകളായിരുന്നു അത്. ഇതോടൊപ്പം തന്നെ ആ വർഷങ്ങളിൽ തന്നെ ഒരുപാട് പുതിയ യുവതാരങ്ങളും വന്നു. അത് ഇബ്രാഹിമോവിച്ച്, ലയണൽ മെസ്സി, ക്രിസ്റ്റ്യാനോ റൊണാൾഡോ അങ്ങനെ ഒരുപാട് താരങ്ങൾ പിന്നീട് നീണ്ട 10 വർഷങ്ങളോളം അല്ലെങ്കിൽ ഇന്നോളം ഫുട്ബോളിനെ ഭരിച്ചിരുന്നത് എല്ലാവരും തന്നെയായിരുന്നു. ഇന്ന് ഫുട്ബോളിനെ ഇത്ര മനോഹരമാക്കിയതിൽ ഏറ്റവും പങ്കുള്ള താരങ്ങൾ തന്നെയായിരുന്നു പിന്നീട് പിറന്നത്. എത്ര വർഷങ്ങളോളം നമ്മൾ അവരുടെ കളി ആസ്വാദകരമായി തന്നെ നോക്കിക്കണ്ടു. ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച നാളുകൾ തന്നെയാണ് നമ്മുടെ കൺമുൻപിൽ നിന്നും കടന്നുപോയത്. ഈ 12 ഫുട്ബോളിനെ മനോഹരമാക്കിയ താരങ്ങൾ ഒരുവിധം എല്ലാവരും പടിയിറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. തീർത്ഥം സഹിക്കാവുന്നതിലും അപ്പുറം തന്നെയായിരുന്നത്. ഒരുപാട് താരങ്ങൾ ഇപ്പോൾ ക്ലബ്ബ് വിടുന്നു, അത് ചെറിയ ചെറിയ ക്ലബ്ബുകളിലേക്ക് പോകുന്നു. പലരും ബൂട്ടയിച്ചു വെക്കുന്നു. അവരെയെല്ലാം കാണുമ്പോൾ ഹൃദയം തകരുകയാണ്. എസി മിലാന്റെ ദൈവം അവരുടെ പടികൾ ഇറങ്ങിയിരിക്കുന്നു. അത് കാലമെത്ര കടന്നു പോയാലും 20-കാരന്റെ പ്രവീര്യവുമായി എന്നും യൂറോപ്പിൽ തലയുയർത്തി ഒരുപാട് ക്ലബിന് വേണ്ടി കളിച്ച ഒരാളുണ്ട്, സ്ലാട്ടൻ ഇബ്രാഹിമോവിച്ച്. അത് എത്ര പ്രായം കടന്നു പോയാലും അയാളുടെ വീര്യത്തിന് ഒരു കുറവും വരില്ലായിരുന്നു. യൂറോപ്പിലെ ഒരുവിധം വലിയ ക്ലബ്ബുകളിലെല്ലാം ബൂട്ടുകെട്ടി അവസാനം തൻ്റെ വീടായ അല്ലെങ്കിൽ തൻ്റെ ഏറ്റവും മികച്ച ക്ലബ്ബായ എസി മിലാനിൽ കളിച്ചുകൊണ്ട് അയാൾ ബൂട്ടയച്ചു വെക്കുകയാണ്. ഇനി എസി മിലാനിൽ അവരുടെ ദൈവമില്ല. റിയൽ മാഡ്രിഡ് എന്ന ക്ലബ് യൂറോപ്പിനെ പിടിച്ചു കുലുക്കിയ കാലഘട്ടമുണ്ട്. 2014 യുസിൽ, 2016, 2018, 2019 യുസിലുകൾ, ആട്രിക് യുസിലും പിന്നെ യുസിലിൻ്റെ രാജാക്കന്മാരായ റിയൽ മാഡ്രിഡിൻ്റെ കഥ ഇന്നും ലോക ഫുട്ബോളിനെയും യൂറോപ്പിനെയും പിടിച്ചു കുലുക്കുന്ന കഥ തന്നെയാണ്. ക്രിസ്റ്റ്യാനോ, ബെയിൽ, അതുപോലെ ബെൻസിമ അടങ്ങുന്ന കൂട്ടുകെട്ട് ഏറ്റവും മനോഹരമായ കൂട്ടുകെട്ട് തന്നെയായിരുന്നു. അല്ലാതെ 2018 ക്രിസ്റ്റ്യാനോ റൊണാൾഡോ റിയൽ മാഡ്രിഡ് വിട്ടത് റിയൽ മാഡ്രിഡ് ആരാധകരുടെ ഹൃദയം നടുക്കുന്ന മറ്റൊരു കാഴ്ചയായിരുന്നു അത്. പിന്നീട് പതുക്കെ പതുക്കെ കാലം നീങ്ങിപ്പോയി. അങ്ങനെയായിരുന്നു ബെയിലിൻ്റെയും പടിയിറക്കം വന്നത്. റിയൽ മാഡ്രിഡ് ആരാധകരെ നിരാശപ്പെടുത്തിയ നിമിഷം അത് റിയൽ മാഡ്രിഡിലെ ഒരുവിധം താരങ്ങളെല്ലാം പോയപ്പോൾ റിയൽ മാഡ്രിഡ് ഒരു കാര്യം ഉറപ്പിച്ചു, അത് അവരിതാ തകർന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു എന്ന്. ഇനി പ്രായമേറെ കൂടിയ ബെൻസിമയാണ്, അയാളിപ്പോൾ അടുത്ത് തന്നെ വീണ്ടും വിരമിക്കുമെന്ന്. പിന്നീടായിരുന്നു ബെൻസിമ എന്ന താരം താൻ ആരാണെന്ന് തെളിയിച്ചത്. 2022 യുസിൽ കിരീടം റിയൽ മാഡ്രിഡ് ഉയർത്തുമ്പോൾ മുന്നേറ്റത്തിൽ നിന്നും അവരെ നയിച്ചത് ബെൻസിമയായിരുന്നു. ആ സീസണിലെ ബാലൻഡിയറും ബെൻസിമ നേടുകയായിരുന്നു. എന്നാൽ അടുത്ത യുസിലും കഴിഞ്ഞ് ഇപ്പോൾ ഇതാ ബെൻസിമ റിയൽ മാഡ്രിഡ് വിട്ട് അൽ ഹിലാലിലേക്ക് പോയിരിക്കുന്നു. റിയൽ മാഡ്രിഡ് ആരാധകരെ ഒന്നടങ്കം നിരാശപ്പെടുത്തിയ നിമിഷം റിയൽ മാഡ്രിഡിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായിട്ട് ഇത് അവസാനിച്ചിരിക്കുന്നു. ക്രിസ്റ്റ്യാനോയും ബെയിലും പടിയിറങ്ങിയതിന് ശേഷം അവസാന കണ്ണിയായി നിന്നിരുന്ന ബെൻസിമയും പടിയിറങ്ങിയിരിക്കുന്നു. ലോക ഫുട്ബോളിക ഐതിഹാസിക രാജാവ് ലയണൽ മെസ്സി തൻ്റെ ഏറ്റവും മികച്ച ക്ലബ്ബായ ബാഴ്സ വിട്ട് PSG പോയിരുന്നു. PSG അധികം മികച്ച ഫോമിലല്ലായിരുന്നു. മികച്ച പ്രകടനം പല മത്സരങ്ങളിൽ എടുത്തെങ്കിലും PSG വേണ്ടി തൻ്റെ ഫയർ ഫോമിലേക്ക് വരാൻ ആൾക്ക് കഴിഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ കുറഞ്ഞ കാലഘട്ടം കൊണ്ട് PSG ആരാധകരുടെ ഹൃദയം കീഴടക്കിയ ഒരു താരം തന്നെയായിരുന്നു ലയണൽ മെസ്സി. ഇപ്പോൾ ലയണൽ മെസ്സിയും ഇതാ പാരീസിൻ്റെ ഉപ്പായ മൂരിയിലേക്കൊന്നു. കൂടാതെ PSG കളിച്ച റാമോസും അത് ലോക ഫുട്ബോൾ പ്രേമികളെ വീണ്ടും നിരാശപ്പെടുത്തുന്ന മറ്റൊരു വാർത്തയായിരുന്നു അത്. അത് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ അൽനസറിലേക്ക് പോകുകയും യൂറോപ്പിനെ വിട്ടു പോയപ്പോൾ തന്നെ ഒരുപാട് ഹൃദയം തകർന്നതാണ്. ഒരു മെസ്സി ആരാധകൻ്റെ ഹൃദയം പോലും തകരുന്ന കാഴ്ചയായിരുന്നു അത്. അത് അതിനുശേഷം വീണ്ടും ലയണൽ മെസ്സിയും പോയിരിക്കുന്നു. ഇനി വലിയൊരു ക്ലബിലേക്ക് എന്ന ചോദ്യം വരുന്നുണ്ട്. ബാഴ്സയിലേക്ക് തിരികെ വരുമോ എന്ന് ബാഴ്സ ആരാധകർ ആവേശത്തോടെ ചോദിക്കുമ്പോഴും അതിനൊരു ഉത്തരം ഇതുവരെ വന്നിട്ടില്ല. ചെറിയ ടീമിലേക്ക് പോകുകയാണെങ്കിൽ വീണ്ടും നമുക്ക് യൂറോപ്പിൽ മറ്റൊരു രാജാവിനെ കൂടി നഷ്ടപ്പെടും. ഇപ്പോൾ യൂറോപ്പിൽ ഒറ്റ സിംഹമേ ഉള്ളൂ, ലയണൽ മെസ്സിയാണ്. അയാളും കൂടി പോയാൽ സൂര്യനും ചന്ദ്രനും ഇല്ലാത്ത ബഹിരാകാശം മാരിയാകും യൂറോപ്പ്. ഇതുപോലെ ഒരുപാട് താരങ്ങൾ തകർന്നുകൊണ്ടേയിരിക്കുകയാണ്. പല താരങ്ങളും തൻ്റെ ക്ലബ്ബ് വിടുകയും വലിയ ചെറിയ ചെറിയ ക്ലബ്ബുകളിലേക്ക് പോകുകയും ചെയ്യുന്നു. പലരും ബൂട്ടയച്ചു വെക്കുകയും ചെയ്യുന്നു. നിരാശയാണ്. ഒരു 2010-2015 എന്ന കാലഘട്ടത്തിലൂടെ നമ്മുടെ ഹൃദയം കീഴടക്കി ഒരുപാട് താരങ്ങൾ ഇതാ ഇപ്പോൾ പോയി തിരിച്ചു പോയിക്കൊണ്ടേയിരിക്കുന്നു.
ഇപ്പോൾ ഒരുപാട് യുവതാരങ്ങളുണ്ട്. പറഞ്ഞു നീണ്ടാൽ അങ്ങേയറ്റം നീളുന്ന ഒരുപാട് ഐതിഹാസിക താരങ്ങൾ, എംബാപ്പെ തുടങ്ങി ഹാലൻഡ് തുടങ്ങി ഒരുപാട് യുവതാരങ്ങൾ ഇന്ന് ലോക ഫുട്ബോളിലേക്ക് വരുന്നുണ്ട്. അടുത്ത വർഷങ്ങളിൽ നമ്മെ ആനന്ദിപ്പിക്കാൻ അവരുണ്ട്. നമ്മൾ കണ്ട 10 വർഷങ്ങൾ പോലെ അടുത്ത 10 വർഷങ്ങൾ ആവണമെന്നില്ലല്ലോ. അവർക്ക് പകരമാവാൻ ആർക്കും കഴിയില്ല എന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു.